സംസ്ഥാനത്ത് കാട്ടുതീയിൽ കനത്ത നാശമെന്ന കണക്കുകൾ. വേനൽക്കാലത്ത് കത്തിനശിത 309 ഹെക്ടർ വനഭൂമിയെന്നാണ് വനവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം മാത്രം 133 സംഭവങ്ങളുണ്ടായത്. കാട്ടുതീ പലതും മനുഷ്യനിർമ്മിതമെന്നാണ് വിലയിരുത്തൽ. 14 ഇടങ്ങളിൽ കേസെടുത്ത് വനവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. വി വിനോദ് ചേരുന്നു. വിനോദ്, ഈ വേനൽക്കാലത്തിന് തുടക്കം മുതൽ തന്നെ വലിയ കാട്ടുതീ പല മേഖലകളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. മനുഷ്യനിർമ്മിതമെന്ന് പറയുമ്പോൾ ഇക്കാര്യത്തിൽ ഗൗരവതരമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞോ ഇതിനകം? രഞ്ജിത്ത് ആദ്യം സൂചിപ്പിച്ച വാർത്തയിലേക്ക് തന്നെ വരാം. മുഖ്യമന്ത്രി വിളിച്ച യോഗം, അതായത് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തെ, കനത്ത ചൂടിന്റെ ഒരു സാഹചര്യത്തെ അതീവ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. ബ്രഹ്മപുരം വിഷയം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ വനം വകുപ്പിന്റെ കണ്ടെത്തൽ വരുന്നത്. അവിടെ വലിയ തോതിൽ ഈ കാട്ടുതീ എന്നത് വരുമ്പോൾ സാമൂഹ്യ വിരുദ്ധർ ഇതിന് പിന്നിലുണ്ട് എന്ന ഒരു കണ്ടെത്തൽ. മനുഷ്യനിർമ്മിതമാണ് പലപ്പോഴും മനുഷ്യർ എന്നത് അടക്കമുള്ള കാര്യങ്ങൾ. ഒരുപക്ഷെ ഇങ്ങനെ കൂടുതൽ സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടായാൽ കാര്യങ്ങൾ നിയന്ത്രണാതീതമാകുന്ന നിലയിലേക്ക് പോയേക്കും. വേനൽക്കാലത്ത് ഇതുവരെ കത്തിനശിച്ചത് 309 ഹെക്ടർ വനഭൂമി എന്നാണ് വനംവകുപ്പ് കണക്കാക്കുന്നത്. ഈ വർഷം മാത്രം 133 സംഭവങ്ങൾ, ഈ വേനൽക്കാലത്ത് മാത്രം 133 ചെറുതും വലുതുമായ കാട്ടുതീകളാണ്. കൂടുതൽ കത്തിയത് ഹൈറേഞ്ച് സർക്കിളിലാണ്. 82 ഹെക്ടർ ഹൈറേഞ്ച് സെക്ടറിൽ കത്തി നശിച്ചു. ഈസ്റ്റേൺ സർക്കിളിൽ 69 ഹെക്ടറും സതേൺ സർക്കിളിൽ 51 ഹെക്ടർ ഭൂമി വീതവും കത്തി നശിച്ചു. ഇനി 2 മാസത്തിലധികം ഈ വേനൽ നീണ്ടു നിൽക്കും. അങ്ങനെയാണ് സാധാരണ നിലയിൽ ജൂൺ കഴിഞ്ഞ് മാത്രമാണ് മഴക്കാലം വരിക. അതുവരെയുള്ള ഒരു കാലഘട്ടം അതീവ ഗൗരവമായി തന്നെയാണ് സർക്കാർ കാണുന്നത്. വനം വകുപ്പ് വിലയിരുത്തുന്നതും ആ നിലയിൽ തന്നെയാണ്. രഞ്ജിത്ത്, വി വിനോദ് വിവരങ്ങൾ പങ്കുവച്ചു. ഇടവേള.